പ്രൈസ് ലോർഡ്. ഹല്ലേലൂയ. കർത്താവ് നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ. ദൈവവചനത്തില് 1 യോഹന്നാൻ എന്ന ലേഖനം അതിന്റെ 4-ാമത്തെ അധ്യായത്തിൽ അതിന്റെ 18-ാം വാക്യം ഇങ്ങനെ പറയുന്നു: സ്നേഹത്തിൽ ഭയമില്ല, ഭയത്തിന് ദണ്ഡനമുള്ളതിനാൽ തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുന്നു. ഭയപ്പെടുന്നവൻ സ്നേഹത്തിൽ തികഞ്ഞവനല്ല. ഇന്ന് മനുഷ്യരുടെ ജീവിതത്തിൽ മനുഷ്യര് ചെയ്യുന്ന സകല പ്രവർത്തികളും ഒരു പരിധിവരെ ഭയത്തിൽ ബേസ് ചെയ്തു. അവർ ചെയ്യുന്ന കാര്യങ്ങള് ഭയത്തിലാണ്. കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചില കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നത് ഭയത്തിൽ. വളരെ ചുരുക്കം ചെല്ലാണ് സ്നേഹത്തിൽ നിന്ന് കാര്യങ്ങളെ പുറപ്പെടുന്നത്. അവരുടെ സംഭാഷണം, അവരുടെ ജീവിത രീതിയിലെല്ലാം പല കാര്യങ്ങളും അവർ ചെയ്യുന്നത് ഭയപ്പെട്ടിട്ടാണ്. മറ്റുള്ളവരെന്തോ പറയും, മറ്റുള്ളവരെന്തോ വിചാരിക്കും, അവർ തെറ്റിദ്ധരിക്കരുത്. അതിനുവേണ്ടിയാണ് ചിലരിന്ന് തങ്ങളുടെ പ്രിയപ്പെട്ടവരെ അവരെ കെയർ എടുക്കുന്നത് പോലും പേടിച്ചിട്ടാണ്, ഭയന്നിട്ടാണ്. മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഇല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചില്ലെങ്കിൽ അയാൾക്ക് പറ്റുമോ, അല്ല അപകടം പറ്റുമോ, ഭയത്തിൽ നിന്ന്. പക്ഷെ പ്രിയപ്പെട്ട വചനം പറയുന്നത് തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താകും. അപ്പൊ ഈ ലോകത്ത് നമുക്ക് തികവില്ലാത്ത സ്നേഹം പലയിടത്തും കാണാൻ കഴിയും. ആ തികവില്ലാത്ത സ്നേഹത്തിലെല്ലാം ആ സ്നേഹമെല്ലാം നിങ്ങളെ ഭയത്തിലേക്ക് കൊണ്ടുപോകും. പിന്നത്തിൽ നിങ്ങളുടെ ഭയം വരും, നിരാശപ്പെടും, നിങ്ങൾ വീണു പോകും, തകർന്നു പോകും. അതായത് തികവില്ലാത്ത സ്നേഹത്തിനെല്ലാം നിങ്ങളുടെ പ്രതികൂലങ്ങളിൽ ആശ്വസിപ്പിക്കാനായിട്ട് കഴിയും. നിങ്ങളുടെ പ്രതികൂല സമയത്ത് തികവില്ലാത്ത സ്നേഹത്തിൽ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ കഴിയും. നിങ്ങളുടെ വിഷയം സാരമില്ല, അത് ശരിയാവും, രോഗം മാറും കേട്ടോ എന്നൊക്കെ പറയാൻ പറ്റും. പക്ഷെ തികഞ്ഞ സ്നേഹത്തിന് മാത്രമേ നിങ്ങൾ ഭയപ്പെടുന്ന വിഷയത്തിന് പരിഹാരം തരാൻ കഴിയത്തുള്ളൂ, നിങ്ങളെ വിട്ടിപ്പിക്കാൻ കഴിയത്തുള്ളൂ. ഇന്ന് പകൽക്കാലം പ്രിയപ്പെട്ടവരെ, ആമേൻ, ഹല്ലേലൂയ, തികവില്ലാത്ത സ്നേഹത്തിൽ ആശ്രയിച്ച് നിങ്ങൾ വീണു പോകരുത്. പകരമായി തികവുള്ള സ്നേഹത്തിൽ നിങ്ങൾ ആശ്രയിച്ച് നിങ്ങളുടെ വിഷയങ്ങൾക്ക് പരിഹാരം കാണുക മാത്രമല്ല, നിങ്ങൾ മറ്റുള്ളവർക്ക് ഈ സ്നേഹത്തെ കാണിച്ചു കൊടുക്കുന്നവരായി, നിങ്ങൾ മറ്റുള്ളവർക്ക് വെളിച്ചമായും തീരാനായിട്ട് നിങ്ങൾ തികവുള്ള സ്നേഹമാകുന്ന ദൈവത്തിൽ ആശ്രയിക്കുക. ഗാഡ് ബ്ലസ് യു. ആമേൻ.